ഹായ്, ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചിക്കൻ 65 റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊരു സോസോട് കൂടിയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നോർമലി ചിക്കൻ 65 ഡ്രൈ ആയിട്ടും അതുപോലെ തന്നെ സോസി ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ 1 കിലോ ചിക്കനാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്താൽ മതി. അതുപോലെ തന്നെ കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്. ഇനി അതിലോട്ട് 1 ടീസ്പൂൺ മല്ലിയില നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ചില്ലി പൗഡർ, കാശ്മീരി ആണെങ്കിൽ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ. ഇതിലോട്ട് 1 ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുക. തൈര് ഉണ്ടെങ്കിൽ തൈരും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ തൈരില്ല. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഗരം മസാല. ഇതിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇത് ഒരു ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തതാണ്, എല്ലില്ലാത്ത ബോൺലെസ് ചിക്കനാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മസാല ഇതിൽ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം വെക്കണം. മാക്സിമം എത്ര മണിക്കൂർ വെച്ചാലും നമുക്ക് നല്ല ടേസ്റ്റ് കൂടുള്ളൂ. മസാലയൊക്കെ ഇതിൽ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഒരു അരമണിക്കൂർ 20 മിനിറ്റൊക്കെ നമുക്കൊന്ന് മസാല വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഞാനിനി ചിക്കനിലേക്ക് ഒരു നുള്ള് കളർ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂണോളം കോൺഫ്ലവർ പൊടിയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഇനി അതിന് ശേഷം 1 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കാം. ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കണേ. ഇതുകൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഞാനിപ്പോൾ ഒരു 1 hour ആണ് വെക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം 1 hour ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതിലോട്ട് നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറച്ചിട്ടിട്ട് മറ്റേ സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ 2 സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് ചിക്കൻ. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് വറുത്ത് കോരാം. ഇനി ബാക്കിയുള്ള ഒരു ബാച്ച് കൂടി നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്കൊരു സോസ് പോലെ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബൗൾ എടുത്തിട്ട് അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളൂ. ഇനി അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ചൊരു കളർ പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ സോയാ സോസ്, 1/2 ടീസ്പൂൺ ടൊമാറ്റോ സോസ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിലോട്ട് കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും 1 ടീസ്പൂണോളം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തത് ഇതിൻ്റെ ഒരു സ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സോസിൽ നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം. ചിക്കനിലോട്ട് നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഒന്ന് ഈ വെള്ളം ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ പീസസ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനിലോട്ടൊക്കെ നന്നായിട്ട് ഈ സോസൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റിയാണ്. ചപ്പാത്തിയുടെ ഒപ്പം അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, ഗീ റൈസ് എല്ലാത്തിൻ്റെ ഒപ്പം പോകുന്നൊരു ഡിഷാണ്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ 65 ആണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.